हरे कृष्ण। ओमज्ञानतिमिरान्धस्य नानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते च पताका स्वामिन् इति नामिने नमाचार्यपादाय लिताय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री द्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കേണ്ട ഈശോപനിഷത്ത് മന്ത്രം 14 അല്ലെ. കഴിഞ്ഞ 13ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്, എന്താ പഠിച്ചത്? ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ഭഗവാൻ അല്ലാതെയുള്ള മറ്റെല്ലാ ദേവന്മാരെയും ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു. അത് ഉത്തമ അധികാരികളുടെ വ്യക്തമായ വിവരണത്തിൽ നിന്നും ഇത് ഞാൻ കേട്ടിട്ടുണ്ട് അല്ലെ, ഇത് കേട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു റിസൾട്ടാണ്, ഭഗവാന്റെ മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് റിസൾട്ട് വേറെയാണ്. ഭഗവാന്റെ ധാമത്തിലേക്കാണ് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ പോവാൻ പറ്റുക അല്ലെ. ഭഗവാന്റെ മറ്റു ദേവന്മാരെ ഡെമി ഗോഡ്സിനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, തിരിച്ചു വരേണ്ടി വരും അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ശാശ്വതമായ മടങ്ങലല്ല, അല്ലെങ്കിൽ ശാശ്വതമായ ഒരു ശരീരം, അതീന്ദ്രിയ ശരീരത്തിലേക്ക് നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ആരാധനയല്ല അതെന്ന് നമ്മൾ കണ്ടു. ഈശോപനിഷത്ത് മന്ത്രം 14. സംപൂതിം ച വിനാശം ച, ഇത് തന്നെയല്ലേ എടുക്കേണ്ടത്? 13 എടുത്തത് കഴിഞ്ഞ ക്ലാസ്സില്? 14 എടുക്കേണ്ടത്. അതെ, 14 തന്നെയല്ലേ? ഇത് ഞാൻ എടുത്ത പോലെ എനിക്ക് തോന്നുന്നു, ഒരു ഓർമ്മ. ഇല്ല എടുത്തിട്ടില്ല. യസ്തദ്വേദോ സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഇതേപോലത്തെ ഒരു ശ്ലോകാണ് മന്ത്രം 12 ഉള്ളത് അല്ലെ. അന്തം തമ പ്രവിശന്തി ഉപാസതി. എന്താണ് ഇതുപോലെ? എല്ലാവർക്കും ചൊല്ലാം. സംഭൂതിം ച വിനാശം ച, ഏതോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പോ ഇവിടെ സംഭൂതിയും അസംഭൂതിയും രണ്ട് വാക്ക് നമ്മൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ശ്ലോകം 12ാമത്തെ മന്ത്രത്തില് നമ്മൾ പഠിച്ചതാണ്. സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനെയാണ്, അസംഭൂതി എന്ന് പറയുന്നത് അന്യദേവന്മാരെ, ഡെമിഗോഡിനെയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്താ പറയുന്നത്? സംഭൂതിയും അല്ലെ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും
നശ്വരമായ ഭൗതിക സൃഷ്ടി, അതേതാണ്? അസംഭൂതി അല്ലെ? നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. അപ്പൊ ഏതാണ് സംഭൂതി, ഏതാണ് അസംഭൂതി എന്നാണ് പറയുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനും അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ ഇതൊക്കെ ഏതിൽ വന്നു? സംഭൂതി എന്ന് പറയുന്ന കാറ്റഗറിയിൽ വന്നു. ഇനി നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും അതേതാണ്? അസംഭൂതി അല്ലെ? ഈ സംഭൂതിയെയും അസംഭൂതിയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും, അനിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നിത്യമല്ലാത്തത് അല്ലെ? അതായത് നശ്വരമായത്. മരണത്തെയും അനിത്യമായ വൈദിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അതായത് മൃതമായതിൽ നിന്ന് മൃത്യും തീർത്വ എന്ന് പറയുന്നത് എന്താണ്? മൃത്യും തീർത്വ എന്ന് പറയുന്നത് ഈ അസംഭൂതി ആയിട്ടുള്ളതാണ്. പിന്നെ സംഭൂതി ആയിട്ടുള്ളത് എന്താണ്? അമൃതം, അമൃതം അശ്നുതേ അല്ലെ? സംഭൂത്യ അമൃതം അശ്നുതേ. അതാണ് ഇവിടെ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് പറയുന്നത്. അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതുപോലെ ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ, അതാണ് സംഭൂതി അല്ലെ? ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം, അതെന്താണ്? അമൃതത്വം അല്ലെ? അമൃതത്വം ആസ്വദിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം വായിക്കുന്നത് പ്രേമ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചു. പരമതി ഭാവാർത്ഥം. ജ്ഞാനത്തിന്റെ മുന്നേറ്റം എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഭാസത്താൽ മനുഷ്യ സംസ്കാരം, ശൂന്യാകാശ പേടകം, ആണവോർജം എന്നിവ ഉൾപ്പെട്ട നിരവധി പദാർത്ഥങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടി ജന്മമൃത്യു ജരാവ്യാധികളില്ലാത്ത ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ബുദ്ധിമാനായ ഒരു വ്യക്തി ഈ പ്രശ്നം ശാസ്ത്രജ്ഞന്മാരുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഭൗതിക ശാസ്ത്രം പുരോഗമിക്കുകയാണെന്നും അന്തിമമായി മനുഷ്യനെ മരണം, വാർദ്ധക്യം, വ്യാധി എന്നിവയിൽ നിന്നും മോചിപ്പിക്കാൻ അതിന് കഴിയുമെന്നും ശാസ്ത്രജ്ഞർ പ്രതിവചിക്കുന്നു. അത്തരം മറുപടികൾ ഭൗതിക പ്രകൃതിയെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞന്മാരുടെ അജ്ഞത തെളിയിക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉത്പാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ 6 പരിവർത്തന ഘട്ടങ്ങളിലൂടെ ഏതൊരു വസ്തുവിനും കടന്നു പോകേണ്ടതുണ്ട്. ഭൗതിക പദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരൊറ്റ വസ്തുവിനും ഈ 6 പരിവർത്തന നിയമങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരാളും ദേവനായാലും മനുഷ്യനായാലും മൃഗമായാലും മരമായാലും ഭൗതിക ലോകത്തിൽ എല്ലാ കാലവും നിലനിൽക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികൾ ഇല്ലാത്ത ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മള് ടെക്നിക്കലി ഒരുപാട് ഫോർവേഡ് എത്തിയിട്ടുണ്ട് അല്ലെ? ടെക്നിക്കലി നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പണ്ടൊന്നും ഇല്ലാത്ത ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് ഇന്നുണ്ട്. പക്ഷേ പണ്ടുള്ള ഒരു കാര്യത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അതായത് ജന്മമൃത്യു ജരാവ്യാധി. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും, വസൂരിയൊക്കെ വന്നിട്ടുള്ള ആളുകളെ കൊണ്ടുപോയി കാട്ടിൽ കൊണ്ടുപോയി ഇടും, അവർക്ക് ട്രീറ്റ്മെന്റ് ഇല്ല, അവര് മരിച്ചു പോകുന്നു അല്ലെ? ഇന്ന് പക്ഷെ വസൂരി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് ഒരുപാട് അസുഖങ്ങൾ വേറെ വന്നു കഴിഞ്ഞു. നമ്മള് വസൂരിക്ക് ട്രീറ്റ്മെന്റ് വരുമ്പോ മരുന്ന് കണ്ടുപിടിക്കുമ്പോ മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത മറ്റൊരു അസുഖം നമുക്ക് വരുന്നുണ്ട്. അപ്പൊ പെർമനന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? രോഗം ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റുന്നില്ല, മരണം ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റുന്നില്ല, ജന്മം ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റുന്നില്ല അല്ലെ? ജര, നമ്മള് കുറെ ഡൈയൊക്കെ വാരി തേച്ചാൽ പോലും എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞു വരും, പിന്നെ തലയൊക്കെ നരച്ചു വരും അല്ലെ? ഇതിനൊന്നും പരിപൂർണമായ ഒരു പരിഹാരം ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ സ്വഭാവമാണ് അല്ലെ? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ നമ്മളെ ജന്മമൃത്യു ജരാവ്യാധികളിലൂടെ കൊണ്ടുപോകുക എന്നുള്ളത് ഭഗവാനാൽ കൊടുത്തിട്ടുള്ള ഡ്യൂട്ടിയാണ്. കാരണം ഭഗവാന്റെ ഭക്തിയാണ് മഹാമായ. അപ്പൊ ഭഗവാന്റെ ഭക്തിയായിട്ടുള്ള മഹാമായക്ക് കൊടുത്ത ഡ്യൂട്ടിയാണ് നമ്മളെ പോലെയുള്ള ബദ്ധാത്മാവിനെ ഈ ത്രിവിധ ക്ലേശങ്ങളിലൂടെ വലയ്ക്കുക. അതുപോലെ ഈ ജന്മമൃത്യു ജരാവ്യാധി ഇങ്ങനെ ഒരു യോനിയിൽ നിന്ന് മറ്റൊരു യോനിയിലേക്ക് പറഞ്ഞ് നമ്മൾ തള്ളിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് ഭൗതിക പ്രകൃതിയുടെ നിയമമാണ്. അത് നമ്മളൊക്കെ അതിന് വിധേയരാണ് അല്ലെ? കാരണം എന്തുകൊണ്ടാണ്? നമ്മള്
മനസ്സിലാക്കിയിട്ടുണ്ട്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് അതിൽ നിന്നൊരു ശരീരം സ്വീകരിച്ചത് കൊണ്ട് അതിന് അധീനരായിട്ട് അതിന്റെ എന്താ പറയാ സത്ത് രജസ് തമോ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ചെയ്ത് ഓരോരോ യോനികളിലായി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മള് കഴിഞ്ഞ കുറെ ജന്മങ്ങളായിട്ട് അല്ലെ. ബഹൂനാം ജന്മനാമന്തേ നാനവാൻമാം പ്രപദ്യത്തെ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ ഭക്തിയിലേക്ക് വന്നില്ലേ, മറ്റുള്ളവരൊക്കെ കാണും മെച്ചപ്പെട്ടവരാണ് നമ്മളെന്നൊക്കെ തോന്നും ചിലപ്പോ നമുക്കല്ലേ. പക്ഷേ നമുക്ക് എത്ര ജന്മം കടന്നു പോയിട്ടുണ്ട് ഇതുവരെ നമുക്കറിയില്ല. ഏതൊക്കെ യോനികളിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഏതൊക്കെ ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, എന്തൊക്കെ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ചിലപ്പോ അവരത്രയും എന്താ പറയാ ജന്മങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാവും അവർ ഡിലേ ആവുന്നുണ്ടാവുക എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ അല്ലെ. അപ്പോ നമ്മൾ ഒരുപാട് ജന്മ മരണങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഒരാൾക്ക് വരാൻ സാധിക്കുന്നത്. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉത്പാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. അപ്പോ ഈ 4 കാര്യങ്ങളും 4 1 2 3 4 5 6 അപ്പൊ ഈ 6 ചേഞ്ചസ് അത് ഏതിന് വരുന്നതാണ്? ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാ വസ്തുക്കൾക്കും, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാറ്റിനും ഉള്ളതാണ്. ജീവനുള്ള എല്ലാറ്റിനും എന്തുണ്ട്? ജനനമുണ്ട്, വളർച്ചയുണ്ട്, നിലനിൽപ്പുണ്ട്, പ്രത്യുൽപാദനം സംഭവിക്കുന്നുണ്ട്, പിന്നെ ക്ഷയം അല്ലെ, അത് നശിച്ചു പോകുന്നു, പിന്നെ ഒടുവിൽ ഇല്ലാതെയാവുന്നു, മരണം സംഭവിക്കുന്നു. ഈ 6 ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. നമ്മള് വായിച്ചോടത്ത് എത്തിയോ? ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. അപ്പൊ ഇതിന്റെ തോത് വ്യത്യാസമാണ് ഓരോന്നിന്റെ നിലനിൽപ്പിനനുസരിച്ച്. അതായത് ഇപ്പോ നമ്മള് പറയും ഉപരിലോകമാണ് പിതൃലോകം അല്ലെ. പിതൃലോകത്തെ ഒരു ദിവസമാണ് ഇവിടുത്തെ ഒരു വർഷം എന്ന് പറയും അല്ലെ. നമ്മള് പിതൃക്കൾക്ക് എന്താണ് ചോറ് കൊടുക്കുക അല്ലെ. പിതൃക്കൾക്ക് കർമ്മം ചെയ്യുന്നത് വർഷത്തിൽ ഒരു കർക്കിടക വാവിനോ അല്ലെങ്കിൽ അവരുടെ ആ മരിച്ച ശ്രാദ്ധമായിട്ട് നമ്മൾ ഊട്ടാറുണ്ട് അല്ലെ. അപ്പൊ ആ കൊടുക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് ഒരു ദിവസം ഫുഡ് കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസം. അതുപോലെ ദേവവർഷം എന്ന് പറയുന്നത് നമ്മുടെ ചതുർയുഗങ്ങളാണ് ദേവന്മാരുടെ ഒരു യുഗം, ഒരു ദേവയുഗം എന്നാണ് പറയാ. അതുപോലെ അങ്ങനെ വ്യത്യാസമുണ്ട് അല്ലെ. ഓരോരുത്തർക്കും ഓരോ തരത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ പറയുന്നു ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു നമ്മുടെ ഈ വർഷങ്ങൾ പ്രകാരം. പക്ഷെ ബ്രഹ്മദേവന്റെ ആയുസ് എത്രയാണ്? 100 വർഷമാണ്. പക്ഷെ നമ്മുടെ കാൽക്കുലേഷൻ പ്രകാരം ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. പക്ഷെ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂറുകൾ മാത്രം. ഇപ്പൊ നമ്മള് പ്രത്യേകിച്ച് നമുക്ക് ഈയാമ്പാറ്റകളെയൊക്കെ എടുക്കാം, മഴപ്പാറ്റകൾ അല്ലെ. മഴ വരുന്ന സമയത്ത് അതിങ്ങനെ ഒന്നിച്ച് കൂട്ടം കൂടി വരും അല്ലെ. അതിൽ കുറെ എണ്ണം എന്താണ് അപ്പൊ തന്നെ ചത്തുപോകും അല്ലെ. ആ ലൈറ്റിലോ തീയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ വീണ് അത് അപ്പൊ തന്നെ ചത്തുപോകും. അപ്പൊ അതിന് എത്ര ആയുസുള്ള വരുന്നത്? വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം അല്ലെ, കുറച്ച് മണിക്കൂറുകൾ. പക്ഷെ ബ്രഹ്മദേവനും അതുപോലെ ഒരു ജീവാത്മാവാണ്. ബ്രഹ്മദേവന്റെ ആയുസ് നമ്മുടെ കാൽക്കുലേഷൻ പ്രകാരം ദശലക്ഷക്കണക്കിന് വർഷങ്ങളാകുന്നു. ഷംന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വർഗത്തിനനുസരിച്ച് ജീവിത ദൈർഘ്യം വ്യത്യാസപ്പെടുന്നു. ഭൗതിക പ്രപഞ്ചത്തിലെ മുഖ്യ ജീവസത്തയായ ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂർ മാത്രവും. ഭൗതിക ലോകത്തിൽ ഒരാൾക്കും ശാശ്വതമായി നിലനിൽപ്പില്ല. ഒരു വസ്തു ജനിക്കപ്പെടുന്നതും സൃഷ്ടിക്കപ്പെടുന്നതും ചില നിശ്ചിത വ്യവസ്ഥകളിലാണ്. കുറച്ചു കാലം ജീവിക്കുന്നു. അതുപോലെ ജീവിതം തുടരുകയാണെങ്കിൽ അവ വളർന്ന് പ്രത്യുൽപാദനം നിർവഹിക്കുന്നു, ക്ഷയിക്കുകയും ഒടുവിൽ നാമാവശേഷമായി ചെയ്യുന്നു. ഈ വ്യവസ്ഥകൾക്കനുസരിച്ച് വ്യത്യസ്ത പ്രപഞ്ചത്തിലെ ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകമെന്ന് വിളിക്കപ്പെടുന്നു. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെപ്പറ്റി അവർക്ക് വിവരമില്ല. വിവേകപൂർണമായ അതീന്ദ്രിയാനുഭവങ്ങളെ കൊണ്ട് പരിപൂർണമാക്കപ്പെട്ട വൈദിക സാഹിത്യത്തെ പറ്റി അറിവില്ലാത്തത് കൊണ്ടാണിത്. നിർഭാഗ്യവശാൽ ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖനാണ്. വിഷ്ണു പുരാണം 6:7-61 ഇപ്രകാരം പ്രസ്താവിക്കുന്നു: വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യ തഥാ പരാ അവിദ്യാ കർമ്മ സംജാന്യ തൃതീയ ശക്തി ഋഷ്യതേ. വിഷ്ണു പുരാണത്തിൽ നിന്ന് പരാ
അതായത് ഉത്കൃഷ്ട പ്രകൃതി എന്നും അപര അതായത് അധമ പ്രകൃതി അല്ലെങ്കിൽ അവിദ്യ എന്നും അറിയപ്പെടുന്ന ഭിന്നമായ ശക്തികൾ ഭഗവാനുണ്ടെന്ന് നമുക്കറിയാൻ കഴിയുന്നു. ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തിയാണ്. നാം ഇപ്പോൾ കുരുങ്ങിക്കഴിയുന്ന ഭൗതിക പ്രകൃതി അധമ ശക്തിയാണ്. ഈ ശക്തിയാലാണ് ഭൗതിക സൃഷ്ടി സാധ്യമാകുന്നത്. ഇത് ജീവസത്തയെ അജ്ഞതയായാൽ ആവരണം ചെയ്ത് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ പരാപ്രകൃതി എന്നറിയപ്പെടുന്ന മറ്റൊരു വൈഭവമുണ്ട്. ഇത് ഭൗതികമായ താണുതരം വീര്യത്തിൽ നിന്നും ജീവസത്തകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത് ധാമം. ഇത് ഭഗവത്ഗീതയിൽ 8-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ നമ്മള് മനുഷ്യർക്ക് വിളിക്കുന്ന മറ്റൊരു പേരാണ് മർത്യൻ, അല്ലെ? മർത്യൻ അല്ലെങ്കിൽ മർത്യലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൃത്യു എന്നുള്ളതാണ് മർത്യ എന്ന് ഉദ്ദേശിക്കുന്നത്, മരണപ്പെടേണ്ടവൻ, അല്ലെ? അപ്പൊ മർത്യലോകം എന്ന് പറയുന്നത് ഇവിടെ മരണം ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നു. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും, എന്താണ് അതിന്റെ അർത്ഥം? ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കന്മാരുണ്ട്, ബ്രഹ്മാവുണ്ട്. നമ്മൾക്ക് ഒരു ബ്രഹ്മാവിനെ അറിയുള്ളൂ. നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിന്, ഈ ഒരു ബ്രഹ്മാണ്ടത്തിന് ഒരു ബ്രഹ്മാവേ ഉള്ളൂ. അതാരാണ്? ചതുർമുഖനായിട്ടുള്ള നാൻമുഖനായിട്ടുള്ള ബ്രഹ്മാവാണ്, അല്ലെ? പക്ഷെ എത്രയെത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഭഗവാന്റെ രോമകൂപത്തിൽ നിന്ന് അനന്തകോടി വിശ്വങ്ങൾ വരുന്നു, പ്രവഹിക്കുന്നു എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട്, ഗർഭോദകശായി വിഷ്ണു ഉണ്ട്, അല്ലെ? ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉദരത്തിൽ നിന്ന് നാഭീപത്മത്തിൽ വന്നിട്ടുള്ള ഒരു ബ്രഹ്മാവ്. അപ്പൊ കുറെ ബ്രഹ്മാക്കന്മാരുണ്ട്, അല്ലെ? ഓരോ ബ്രഹ്മാണ്ടത്തിനും ഓരോ ബ്രഹ്മാവുണ്ട്. അതിൽ ഒരു നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ ബ്രഹ്മാവിന് ചതുർമുഖാണെങ്കിൽ 1000 തലയുള്ള ബ്രഹ്മാവ് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് വലിയൊരു പ്രപഞ്ചമായിരിക്കും നമ്മുടേത്. അതായത് അവരുടെ ഭരണത്തിന് ആവശ്യമുള്ള തരത്തിലുള്ള ഒരു തലയാണ് ആർക്ക് കൊടുത്തിരിക്കുന്നത്? ബ്രഹ്മാവിന്. അപ്പൊ 1000 തലയുള്ള ബ്രഹ്മാവിന് അത്രമാത്രം ഡ്യൂട്ടി ഉണ്ടാവും, അല്ലെ? ഒരുപാട് ജീവാത്മാക്കളെ നിയന്ത്രിക്കാനുണ്ടാകും. അതുകൊണ്ടായിരിക്കും അത്രയും തല കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഒരുപാട് ബ്രഹ്മാക്കന്മാരുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അപ്പോ ചിലപ്പോ ആയുസ് കുറച്ചു കാലം കൂടുതൽ ഉണ്ടാവുന്നേ ഉള്ളൂ, പക്ഷെ മരണം നിശ്ചയമായുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കപ്പെടുന്നത്. ദശലക്ഷക്കണക്കിനുള്ള ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല. അപ്പോ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഓരോരോ സ്ഥലത്ത് ജീവാത്മാക്കൾ ഉണ്ടോ എന്ന് തേടിപ്പോയി അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മരിക്കേണ്ടി വരില്ല, അല്ലെ? ചന്ദ്രനിൽ പോയാൽ മരിക്കേണ്ടി വരില്ല എന്നൊക്കെ വിചാരിച്ച് അവർ ഓരോന്നോരോന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു ലോകം എന്ന് പറയുന്നത് മർത്യലോകമാണ്. ദുഃഖാലയം അശാശ്വതമാണിത്. ഇത് മർത്യലോകമാണ്. ഇവിടെ മൃത്യു മസ്റ്റാണ്, അല്ലെ? എല്ലാവർക്കും മരണമുണ്ട്. അപ്പൊ മരണമുക്തരാവാൻ നമുക്കൊന്നും സാധിക്കില്ല. പക്ഷേ മരണമുക്തരാകാൻ സാധിക്കും. എവിടെ പോയാല്? ഭഗവാന്റെ ധാമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ജനന മരണ ചക്രത്തിൽ പെടേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകലാണ്. പക്ഷേ ഇവിടെയുള്ള ജീവാത്മാക്കൾ എന്തിനാണ് മരണം ഇല്ലാതിരിക്കാൻ പരിശ്രമിക്കുന്നത്? ഇനിയും ആസ്വദിക്കാൻ വേണ്ടി, അല്ലെ? ഇന്ദ്രിയ സുഖം വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ വേണ്ടിയാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? വീണ്ടും അതോ ലോകങ്ങളിലേക്ക്, അല്ലെ? താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും തോറും അതെന്താണ്? മതിയാവാതെ പിന്നെയും അതിന് ഇനിയും വേണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. ഒരിക്കലും അതിന് മുക്തി കിട്ടുന്നില്ല. അപ്പോ ഇവിടെ അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മരണം ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് വിഫലമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് മരണമില്ലാത്ത ആത്മീയ ധാമത്തിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖനാണ്. ഏതോ ഒരു വേദവ്യാസൻ, ഏതോ ഒരു വ്യക്തിയാണ് അവർ എഴുതി വെച്ചതാണ്, അതൊന്നും നമുക്ക് വായിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അവരെക്കാൾ ബുദ്ധിയുള്ളവരാണ്. അന്നൊന്നും ടെക്നോളജി ഇല്ല. ഇന്നിപ്പോ ഒരുപാട് ടെക്നോളജി, അല്ലെ? വീട്ടില് LCD TV ആദ്യം വന്നു, ഇപ്പൊ LED TV വന്നു, ഇനി വേറെ എന്തെങ്കിലും ഒക്കെ വരും, അല്ലെ? അപ്പൊ നമ്മളൊക്കെ ബ്രില്യൻസി കൂടുതലുള്ള ആളുകളാണെന്നുള്ള ഭാവമാണ് നമ്മുടെ ബുദ്ധിമാന്മാരായിട്ടുള്ള അല്ലെങ്കിൽ
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് തോന്നുന്നു നമ്മൾക്കാണ് അവരെക്കാൾ ബുദ്ധി കൂടുതല്, നമുക്കാണ് പലതും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളത്, അതുകൊണ്ട് അവർക്കുള്ള അറിവൊന്നും ഒരു ശരിയായ അറിവല്ല, അവരൊക്കെ പൊട്ടത്തരം എഴുതി വെച്ചിരിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരാരും എന്ത് ചെയ്യില്ല, വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നുമുള്ള ജ്ഞാനം സ്വീകരിക്കാൻ തയ്യാറാവില്ല. അവർ പറയും അതൊരു വ്യക്തി എഴുതിയതാണ്, എനിക്കതൊന്നും വായിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിനേക്കാൾ ബ്രില്യൻ്റ് ആണ്, എനിക്കതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല പറയും. വിഷ്ണു പുരാണം 6:7-61 എന്താ പറഞ്ഞിരിക്കുന്നത്? വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തി ഋഷ്യതേ. വിഷ്ണു പുരാണത്തിൽ ഭഗവാന് ഉത്കൃഷ്ട ശക്തി, പരാശക്തി അല്ലെ, അധമ പ്രകൃതി, അപരാ പ്രകൃതി, ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പോ വിഷ്ണു പുരാണത്തിൽ ഭഗവാന് 2 തരം ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. അത് ഏതൊക്കെയാണ്? ഒന്ന് ഉത്കൃഷ്ടമായ ശക്തി, മറ്റൊന്ന് അധമമായ ശക്തി. പക്ഷെ മൂന്നാമത്തെ ഒരു ശക്തിയുണ്ട്, അത് ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലുള്ള തടസ്ഥ ശക്തി അഥവാ ജീവാത്മാവാണ് അല്ലെ. ഭൗതിക പ്രകൃതി അധമ ശക്തി ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയാണ്, ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളെ വെച്ചുകൊണ്ട് നമ്മളെ തെറ്റായ പ്രവൃത്തികൾ, അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആർക്ക് മനസ്സിലാവില്ല? ദ സോ കോൾഡ് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെ, ഇന്നത്തെ കാലത്ത് ഞാൻ സ്വയം ബുദ്ധിമാന്മാരാണ് എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ആ വ്യക്തികൾക്ക് അറിയില്ല, ഇവിടെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവരും പപ്പറ്റ് അല്ലെ, ഒരു പാവകളിക്കാരനെ പോലെയാണ് നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ഇങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവില്ലാതെയാണ് അഹങ്കരിക്കുന്നത്. എനിക്ക് ബുദ്ധിയുണ്ട്, ഞാൻ ബുദ്ധിമാനാണ്, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത് ധാമം, ഭഗവാന്റെ ആത്മീയ ധാമം. അതാണ് അന്തരംഗ ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്ന പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവാന്റെ ധാമം. ഭഗവത്ഗീത 8:20 പറയുന്നു, ഇവിടെ എന്തോ തെറ്റുണ്ട്, പരസ്തസ്തു മഹാഭാവോ വ്യക്തോ വ്യക്താത് സനാതനഃ യസ്യ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി പരസ്തസ്മാതു ഭവോ ശ്ലോകം 8:20 ഏതാന്ന് ഓർമ്മയുണ്ടോ? ഇത് എന്തോ അവിടെ ഒരു കറക്ഷൻ ഉണ്ട്, കറക്റ്റ് ആവുന്നില്ല വായിച്ചാൽ. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. അത് അടുത്ത പാരഗ്രാഫാണ്. വന്ദന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാധവ്. ഹരേ കൃഷ്ണ. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടുന്ന എല്ലാ ഗ്രഹങ്ങളും പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. ബ്രഹ്മാവിന്റെ ജീവിതകാലത്തിൽ മാത്രമാണ് ഈ ഗ്രഹങ്ങൾ നിലനിൽക്കുന്നത്. ചില താണതര ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. പല ഉന്നത ഗ്രഹങ്ങളിലും നമ്മുടെ ഒരു വർഷം എന്നത് 24 മണിക്കൂർ അഥവാ ഒരു ദിനരാത്രത്തിന് തുല്യമാണ്. ഉന്നത ഗ്രഹങ്ങളിലെ സമയവ്യവസ്ഥയനുസരിച്ച് ഭൂമിയിലെ ചതുർയുഗങ്ങൾ സത്യ, ത്രേത, ദ്വാപര, കലി 12,000 വർഷമാണ്. അങ്ങനെയുള്ള കാലയളവിന് 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. അത്തരം ദിനരാത്രങ്ങൾ മാസങ്ങളും വർഷങ്ങളുമായി സഞ്ചരിക്കപ്പെടുകയും ബ്രഹ്മാവ് അത്തരം 100 വർഷം ജീവിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമടയുന്നു. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ മാതാജി. ഓക്കെ മാം. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതേപോലെ ഭൂമിയിൽ മധ്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴുന്നു. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ആത്മീയമായി അവ നിലനിൽക്കുമെങ്കിലും ഈ അപ്രകടിത കാലത്തെ അവ്യക്തമെന്ന് വിളിക്കുന്നു. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അപ്രകടിത അവസ്ഥ കൂടിയുണ്ട്. എന്നാൽ ഈ 2 അപ്രകടിത അവസ്ഥകൾക്കതീതമായി മറ്റൊരു അപകടിതമായ അവസ്ഥ, ആധ്യാത്മിക പ്രഗതി ഉണ്ട്. ഈ അന്തരീക്ഷത്തിൽ നിരവധി ആധ്യാത്മിക ഗ്രഹങ്ങളുണ്ട്.
ബ്രഹ്മാവിന്റെ ജീവിതാന്തത്തിൽ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളെല്ലാം വിലയം പ്രാപിച്ചു കഴിയുന്ന സ്ഥിതിയിലും ഈ ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ നാലിൽ ഒരു ഭാഗം മാത്രമാണ്. ഏകവാദ് വിഭൂതി ഇത് അധമ ശക്തിയാണ്. ഭഗവത് വിഭൂതിയുടെ നാലിൽ 3 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാദ് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ്. ഇതാണ് ഉത്കൃഷ്ട ശക്തി അഥവാ പരാപ്രകൃതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ഇത് നമ്മുടെ ബ്രഹ്മാണ്ടത്തിനകത്തുള്ള കാര്യമാണ് അല്ലെ. ഊർധ്വലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഭൂമിക്ക് ഉപരിയായിട്ടുള്ള സ്വർഗം, അതുപോലെ ഇപ്പൊ നേരത്തെ പറഞ്ഞു പിതൃലോകം അല്ലെ, ബ്രഹ്മലോകം, അങ്ങനെ 7 ലോകങ്ങൾ ഉപരിയായിട്ടുണ്ട്. താഴോട്ടും ഉണ്ട് 6 അല്ലെ, ഭൂമി മിഡിലായിട്ട്. അങ്ങനെയുള്ള അധോലോകങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശം അടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഒരു 2 തരം പ്രളയം നടക്കുന്നുണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ. ഒന്ന് നൈമിത്തിക പ്രളയമാണ്. അതെങ്ങനെയാണ് വരുന്നത്? ബ്രഹ്മാവിന്റെ ഒരു രാത്രി ആകുമ്പോൾ, അതായത് ഒരു പകൽ അവസാനിച്ചു കഴിയുമ്പോൾ ഒരു നൈമിത്തിക പ്രളയം സംഭവിക്കുന്നുണ്ട്. അപ്പോ എല്ലാം ഭഗവാനിലേക്ക് ഉൾപൂകി ബ്രഹ്മാവിന്റെ പകൽ വരുമ്പോ എല്ലാം ആസ് ഇറ്റ് ഈസ് തിരിച്ചു വരുന്നു എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ ഒരു പ്രളയം നടക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ അത് വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രി. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു കൽപ്പമാണ് അല്ലെ. അത് ഒരു പകൽ എന്ന് പറയുന്നത് കൽപ്പം എന്ന് പറയുന്നു. അപ്പൊ അതിനെ നമ്മളെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. നമ്മൾ നേരത്തെ കണ്ടതാണ്, ഭഗവത്ഗീതയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ച ആവിഷ്കാരം മുഴുവനും വിനാശം അടയുന്നു. അപ്പൊ ആ സമയത്ത് നമുക്കറിയാം, നമ്മൾ ധ്രുവലോകം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ. ഈ ധ്രുവലോകം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത, അതിന് നൈമിത്തിക പ്രളയം ബാധിക്കില്ല. ധ്രുവലോകത്തിന് ഒരു നാശവും സംഭവിക്കില്ല. നൈമിത്തിക പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ദിനാന്ത്യത്തില് ധ്രുവലോകത്തില് അവിടെ ഒരു ഡിസ്ട്രക്ഷനും നടക്കുന്നില്ല. പക്ഷേ ബ്രഹ്മാവിന്റെ ഒരു ആയുസ് അവസാനിക്കുമ്പോ ഈ പറയുന്ന എല്ലാം ഭഗവാനിലേക്ക് ഉൾപ്പുകുന്നു. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമടയുന്നു. അപ്പോ അല്ലാത്ത സമയത്ത് എല്ലാം പോകുന്നില്ല എന്നാണ് പറയുന്നത് അല്ലെ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമാണ്. ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശം അടയുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളും നശിച്ചു പോകുന്നില്ല, എന്നാൽ ചിലതൊക്കെ നശിച്ചു പോകുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം, അതായത് ഒരു കൽപ്പം തീരുമ്പോ ചിലതൊക്കെ നശിച്ച് പിന്നത്തെ ദിവസം ആകുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ പകലാകുമ്പോൾ അത് റീഇൻസ്റ്റോൾ ആവുന്നുണ്ട് അല്ലെ. റീഇൻസ്റ്റോൾ, അതായത് അതാത് സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടത്. പക്ഷെ എല്ലാ ഗ്രഹങ്ങളും അതുപോലെ ആവുന്നില്ല. പക്ഷെ എല്ലാ ഗ്രഹങ്ങളും നശിക്കും എപ്പോ? ബ്രഹ്മാവിന്റെ ഒരു ആയുസ് അവസാനിക്കുമ്പോ. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരും എല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴുന്നു. അപ്പോ ഇങ്ങനെയുള്ള ഉയർന്ന ലോകമായ സൂര്യൻ, ചന്ദ്രൻ അങ്ങനെയുള്ള ഗ്രഹങ്ങളിലുള്ളവയും അതുപോലെ ഭൂമിയിലും അധോലോകങ്ങളിലും കഴിയുന്ന എല്ലായിടത്തും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ഒരു കൽപ്പം കഴിയുമ്പോൾ പ്രളയജലത്തിൽ മുങ്ങിപ്പോകുന്നു എന്നാണ് പറയുന്നത്. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും, അതായത് നമ്മളൊക്കെ എന്താണ് പറയുന്നത്? നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ മറന്നുപോയി. അപ്പൊ അതിൽ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ എല്ലാവരും എന്നും ഉണ്ടായിരുന്നു അല്ലെ. ഈ കാണുന്ന രാജാക്കന്മാരും നീയും ഞാനും ഒക്കെ എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും ഇല്ലാതാവുകയും ചെയ്യുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ നമ്മുടെയൊക്കെ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? പെർമനന്റ് ആണ് അല്ലെ, സനാതനഹ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നു. എല്ലാറ്റിനും എന്താണ്? സനാതനത്വം ഉണ്ട്. അപ്പൊ ആധ്യാത്മികമായിട്ട് അവർക്ക് ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ഉണ്ട്. എങ്കിലും ഈ കാലയളവിൽ, അതായത് ഈ പ്രളയ സംഭവിക്കുന്ന സമയത്ത്
ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. അപ്പോ ആ സമയത്ത് ആരും തന്നെ ഉണ്ടാകുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. അങ്ങനെ ഈ ജീവാത്മാക്കളെ ഒന്നും പ്രകടിതമല്ലാതിരിക്കുന്ന സമയത്തെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവ്യക്ത അവസ്ഥയുണ്ട്. അപ്പോ ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുന്ന സമയത്ത് എല്ലാം എന്താണ് ഒരിക്കൽ കൂടെ അപ്രകടിതമാകുന്നുണ്ട്. അപ്പോഴും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാത്തവർക്ക് എന്താ സംഭവിക്കാം? അടുത്ത ബ്രഹ്മാവിന്റെ അല്ലെ, ഒരു ബ്രഹ്മാവിന്റെ കാലം കഴിഞ്ഞാൽ അടുത്ത ബ്രഹ്മാവ് വരും. അപ്പൊ ആ ബ്രഹ്മാവിന്റെ കാലഘട്ടത്തില് പ്രകടിതമാകേണ്ടി വരും. എന്നാൽ ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകടിത അവസ്ഥ ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. അപ്പോ ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് 1/4 പോർഷൻ ആണെന്നാണ് പറയുന്നത് അല്ലെ. മൊത്തം അതായത് ആധ്യാത്മികവും ആത്മീയവുമായ ലോകങ്ങളും ഈ ഭൗതികമായ പ്രപഞ്ചവും എല്ലാം കൂടി ചേർന്നാൽ ഒരു ഫുൾ ആണെങ്കിൽ അതിനെ 4ആയി ഡിവൈഡ് ചെയ്താൽ 1/4 പോർഷൻ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഈ ഭൗതിക ലോകം, ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അനശ്വരമായിട്ടുള്ള ലോകം എന്ന് പറയുന്നത് 1/4 പോർഷൻ മാത്രമാണ്. ബാക്കി 3/4 പോർഷൻ എന്താണ്? ആധ്യാത്മിക ലോകമാണ്. അതായത് ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകടിത അവസ്ഥ ആധ്യാത്മിക പ്രകൃതിയുണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? അവിടെ ഒരു പ്രളയവും ബാധിക്കുന്നില്ല, ഒരു നാശവും സംഭവിക്കുന്നില്ല അല്ലെ. നിത്യമായിട്ട് ഒരിക്കലും നശിക്കാതെ നിത്യമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്. ശാശ്വതമായിട്ട് നിലകൊള്ളുന്നു അതുകൊണ്ടാണത് പറയുന്നത്. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗം മാത്രമാണ്. ഏകപാദ് വിഭൂതി. അപ്പോ വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള, അപ്പോ നമ്മുടെ ഈ ഒരു ഭൗതിക പ്രപഞ്ചം മാത്രമല്ല, ഭഗവാനിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നുണ്ട് അല്ലെ. ഈ പറയുന്ന ബ്രഹ്മാണ്ടങ്ങൾ എല്ലാം ഉൾപ്പെടെയാണ് ഈ 1/4 പോർഷൻ. നമ്മുടെ ഒരു ബ്രഹ്മാണ്ടം മാത്രമല്ല, ഈ ഭഗവാന്റെ രോമകൂപത്തിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നുണ്ട്. ഈ ബ്രഹ്മാണ്ടങ്ങളിലെ എല്ലാം, അതാണ് എല്ലാ ബ്രഹ്മാക്കളുടെയും അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗം മാത്രമാണ്. ഏകപാദ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പോ ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും ഒന്നിച്ചു ചേർന്നാണ് ഈ 1/4 പോർഷൻ ആവുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗം മാത്രമാണ്. ഭഗവത് വിഭൂതിയുടെ 4/3 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാദ് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ്. അപ്പോ ബ്രഹ്മാവിന്റെ അധികാര പരിധിയുടെ അപ്പുറത്താണ് ആധ്യാത്മിക ലോകം. ആധ്യാത്മിക ലോകത്തിൽ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ഭഗവാനാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും കൺട്രോളർ ആയിട്ടിരിക്കുന്നത്. അത് എത്ര പോർഷനാണ്? 3/4 പോർഷൻ ആണ്. അപ്പോ ഈ 1/4 പോർഷൻ ആണ് പല പല ബ്രഹ്മാക്കൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രഹ്മാവിന്റെ കൺട്രോളിലല്ല, ഒരു ബ്രഹ്മാണ്ടം ഒരു ബ്രഹ്മാവിന്റെ കൺട്രോളിലാണെങ്കിൽ അങ്ങനത്തെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അനന്തകോടി ബ്രഹ്മാക്കന്മാരുടെ കൺട്രോളിലാണുള്ളത്. പക്ഷെ അതിന്റെ പുറത്തുള്ള ഈ ആധ്യാത്മിക ലോകം, ത്രിപാദ് വിഭൂതി എന്ന് പറയുന്ന ഈ ആധ്യാത്മിക ലോകം, ഈ ബ്രഹ്മാവിനൊന്നും തന്നെ യാതൊരു അധികാരവും ഇല്ലാത്ത ആ ഒരു പരിധിയുടെ അപ്പുറത്താണ്. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. അടുത്ത പാരഗ്രാഫ് രാധാ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. രാധാ മാതാജി ഇല്ലേ? മാതാജി, ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. ഭഗവത്ഗീതയിൽ 8:22 ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടുത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. കർമ്മികൾ അഥവാ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകങ്ങളായ മകർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അവർ ഭക്തിയുത സേവനത്തിലൂടെ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ അതായത് ബ്രഹ്മജ്യോതി, വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. ഭക്തിയുത സേവനത്തിൽ പരിശീലനം കൂടാതെ യാതൊരാൾക്കും ആധ്യാത്മിക ലോകമായ വൈകുണ്ഠത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ദിവസത്തകൾ ഭൗതിക പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
ഇതുതന്നെയാണ് ഭവരോഗം. ഈ ഭവരോഗം നിലനിൽക്കുന്ന കാലത്തോളം ജീവജാലങ്ങൾക്ക് ദേഹാന്തര പ്രാപ്തി അനുവദിക്കേണ്ടി വരുന്നു. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുള്ള 2 പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ വർത്തിക്കേണ്ടി വരുന്നു. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമമിടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അവിടെ നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെയോ അവിടുത്തെ രൂപവിസ്തരണമായ നാരായണ രൂപങ്ങളുടെയോ സാമീപ്യത്തിൽ സനാതനമായ ജീവിതം ആസ്വദിക്കാം. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളിൽ നാരായണ രൂപങ്ങൾ ആധിപത്യം വഹിക്കുന്നു. ഏകോ വശി സർവക കൃഷ്ണ ഈഠ ഏകോ അഭിസൻ ബഹുദാ യോഗപാതി. ഗോപാലതാപനി ഉപനിഷത്ത് 1:3:21 എന്ന് ഈ വസ്തുതയെ ശ്രുതി മന്ത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഹരികൃഷ്ണ മാതാജിയെ. ഹരികൃഷ്ണ മാതാജി. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. അപ്പോ ഭഗവാന്റെ ധാമമാണത് അല്ലെ. ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്. അവിടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപ്രഭുവായിട്ടിരിക്കുന്നത്. ഭഗവത്ഗീത 8:22 ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടുത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തി സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പം ജ്ഞാനം, യോഗം, കർമ്മം ഇത്യാദികളാലൊന്നും ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാനെ സമീപിക്കാനോ നമുക്ക് സാധ്യമല്ല. നമ്മൾ എത്രയൊക്കെ ധാർമ്മികമായിട്ട് പ്രവർത്തിച്ചാലും നമുക്ക് ആരെ കാണാൻ പറ്റില്ല, ആരെ പ്രാപിക്കാൻ പറ്റില്ല, ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല ഒരു പ്രയോജനം ഇല്ല എന്നാണ് ഭാഗവതം പറയുന്നത്. ഭാഗവതം പറയുന്നു, മറന്നു പോന്നു ഞാൻ ശ്ലോകങ്ങളൊക്കെ. മറന്നുപോയി. അതായത് നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക, ഇതാണ് ആ ശ്ലോകത്തിന്റെ മീനിങ്. ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭൗതികമായ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങള്, നമ്മൾക്കൊക്കെ ഓരോരോ കർമ്മങ്ങൾ വീട്ടിലുണ്ട് അല്ലെ, ധർമ്മം. ആ ഒരു ധർമ്മം പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നു എന്ന് വിചാരിക്കാം. എന്നിട്ട് ഭക്തിയിൽ ഉയരാനും സാധിച്ചില്ല, ധാർമ്മികമായിട്ട് അതായത് ഭൗതികമായ ധർമ്മങ്ങൾ ചെയ്യാനും സാധിച്ചില്ല, അങ്ങനെ പതിച്ചു പോയി എന്ന് ഇരിക്കട്ടെ. പക്ഷെ ആ വ്യക്തിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ അഭക്തനായിട്ട് ഭഗവാന്റെ നാമം ജപിക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്റെ ഭൗതിക ധർമ്മം ചെയ്യുന്ന ആ ഒരു വ്യക്തിക്ക് ഒരു നേട്ടവും ഇല്ല എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. അപ്പോ നമ്മൾ എത്ര തന്നെ നമ്മളെ ഭൗതികമായ ധർമ്മങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത് കൊണ്ടും ഒരു പ്രയോജനം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാനെ സമീപിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മള് ഭക്തി തന്നെ വേണം അല്ലെ. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന. ഭഗവാൻ ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്, ഭഗവാനെ സമീപിക്കാൻ നമുക്ക് എന്ത് വേണം? പ്രേമാഞ്ജനചുരിത ഭക്തി. കണ്ണുകളിൽ അഞ്ജനം, പ്രേമമാകുന്ന അഞ്ജനം എഴുതിയിട്ട് വേണം ഭഗവാനെ നമുക്ക് സമീപിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. 8:22 ഇങ്ങനെ പറയുന്നു. 11 അധ്യായം 54-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്നല്ലേ. അപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത് ഭഗവത്ഗീതയിൽ ഒരുപാട് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട് അല്ലെ. സതതം കീർത്തയന്തോ മാം എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. പിന്നെ തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ ഭാവം നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അവിടെയൊക്കെ ഭഗവാൻ പറയുന്നുണ്ട് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഭക്തന്മാർ എന്താണ് ചെയ്യുന്നത്, അതുപോലെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനായിട്ട് നമ്മുടെ എല്ലാ അജ്ഞാനവും ഇല്ലാതെയാക്കി നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട അല്ലെ. ഭക്തിയോട് കൂടി ഭഗവാനെ സേവിക്കുമ്പോ ഭഗവാന്റെ ക്വാളിറ്റിയാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാൻ തേനേ ബ്രഹ്മഹൃദായ അല്ലെ. ഭഗവാൻ ഹാർട്ട് ടു ഹാർട്ട് ആണ് ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം പകർന്നു കൊടുത്തത്. ആ ജ്ഞാനം നമുക്ക് പകർന്നു കിട്ടാൻ ഭഗവാന് പ്രേമയുത ഭക്തി സേവനം ഏർപ്പെടുക മാത്രം ചെയ്താൽ മതി. തനിയെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ കിട്ടും. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അതായത് ധാർമ്മികമായിട്ട് വേദവിധിപ്രകാരം സ്വധർമ്മം അനുഷ്ഠിക്കുന്ന, അതുപോലെ ദാനങ്ങളും ഇതൊക്കെ അല്ലെ, എല്ലാം എന്താണ് സ്വന്തം മേന്മയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നു. ഒരു അധാർമിക പ്രവൃത്തിയും ചെയ്യാത്ത ആളുകൾക്ക് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും? സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോയി സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ഈ ജ്ഞാനികളും യോഗികളുടെയും പ്രത്യേകത എന്താണ്? അവർക്ക് ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവും അല്ലെ. ഈ ധാർമ്മികമായിട്ട് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്തുണ്ടാവില്ല?
ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവില്ല. അവർ ഇന്ദ്രിയങ്ങളെ യഥേഷ്ടം ആസ്വദിക്കുന്നുണ്ടാകും, പക്ഷെ ധാർമ്മികമായിട്ടായിരിക്കും എന്ന് മാത്രം. അപ്പൊ അവർക്ക് സ്വർഗീയ ഗ്രഹങ്ങളിലാണെങ്കിൽ ജ്ഞാനികളും യോഗികളുമായിട്ടുള്ളവർ അതിന്റെയും ഉപരിലോകങ്ങളായിട്ടുള്ള തപോലോകം, ബ്രഹ്മലോകം, മഹർലോകം ഇവിടങ്ങളിലേക്കൊക്കെ പോകുന്നു എന്നാണ് പറയുന്നത്. ആ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് എപ്പോഴും അവർക്കും എന്താണ് തിരിച്ചു വരേണ്ട ലോകമാണ് അല്ലെ. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന ഭഗവാൻ പറയുന്നുണ്ട്. നമ്മള് ബ്രഹ്മാവിന്റെ ലോകത്ത് വരെ പോയാലും ഏറ്റവും ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. അവിടെ വരെ പോയാൽ പോലും താഴോട്ടേക്ക് വരണം. അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ ബ്രഹ്മജ്യോതി വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അടുത്ത പാരഗ്രാഫ് പ്രേമമാതച്ചി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇതുതന്നെയാണ് ഭവരോഗം. ഈ ഭവരോഗം നിലനിൽക്കുന്നിടത്തോളം കാലം ജീവജാലങ്ങൾക്ക് ദേഹാന്തരപ്രാപ്തി അനുവദിക്കേണ്ടി വരുന്നു. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏതു രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുള്ള 2 പ്രളയകാലത്തും ആ ജീവനെ പ്രകടമല്ലാത്ത ഭാവത്തിൽ വർത്തിക്കേണ്ടി വരുന്നു. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമമിടണമെങ്കിൽ നാം ആത്മീയ അടുത്ത പാരഗ്രാഫിൽ ആരും തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ മുന്നിട്ട് നിൽക്കുന്നില്ല. അതല്ലേ വായിക്കണ്ടേ? ഹരേ കൃഷ്ണ. ആരും തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ മുന്നിട്ട് നിൽക്കുന്നില്ല. ബദ്ധജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്തെത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിന്റെ ശരണാഗതി മനോഭാവം വളർത്തുക എന്നതാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഭഗവത്ഗീതയിലെ 18:66 അവസാന ഉപദേശം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. സർവധർമ്മങ്ങളെയും തിരിച്ച് എന്നിൽ ശരണം തേടുക. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പലവിധത്തിൽ തെറ്റിപ്പിച്ചിരിക്കുന്നു. ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയുത സേവനത്തിലൂടെ ആധ്യാത്മിക ലോകത്തെത്തിച്ചേരാനുള്ള വിദ്യ അവർക്ക് നൽകപ്പെടുന്നില്ല. ജീവസത്തയ്ക്ക് ഒരു കാലത്തും യഥാർത്ഥ സന്തോഷം നൽകാൻ കഴിയാത്ത താൽക്കാലിക ആശ്വാസത്തിനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാനാണ് ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നത്. പ്രകൃതിയുടെ നശീകരണ ശക്തിയെ കൈകാര്യം ചെയ്യുന്നതിന് പൊതുരംഗത്തും അർദ്ധ സർക്കാർ തലത്തിലും പലതരം സംരംഭങ്ങളും തുടങ്ങുന്നു. പക്ഷെ അവർക്ക് അദൃശ്യമായ ലംഘിക്കാനാവാത്ത പ്രകൃതി ശക്തിയെ എങ്ങനെ ശാന്തമാക്കാമെന്നറിയുന്നില്ല. നിരവധി ആളുകൾ ഭഗവത്ഗീതാജ്ഞാനികളായി കീർത്തിക്കപ്പെടുന്നു. പക്ഷേ പ്രകൃതിയെ സംയമിപ്പിക്കുവാൻ ശേഷിയുള്ള ഗീതാ സന്ദേശം അവർ അവഗണിക്കുന്നു. ഭഗവത്ഗീതയിൽ 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഷംന മാതാജി ബാക്കി കൂടെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബാക്കി വായിച്ചു. ബാക്കി പാരഗ്രാഫ് സംഭൂതിയും പരമപുരുഷൻ. അത് സംഭൂതിയും അഥവാ പരമപുരുഷൻ വിനാശവും, അതായത് ക്ഷണികമായ ഭൗതികാവിഷ്കാരം. ഒരുവൻ ശരിയായി മനസ്സിലാക്കണമെന്ന് ഈശോപനിഷത്തിലെ ഈ ശ്ലോകം പഠിപ്പിക്കുന്നു. താൽക്കാലികമായ ഭൗതികാവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. കാരണം പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും വിനാശം നടക്കുന്നു. അതായത് അഹനി ഭൂതാനി ഗച്ഛന്തീഹ യമാലയം. ആശുപത്രികൾ തുറന്നതുകൊണ്ട് പ്രളയബാധയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. സനാതനവും ആനന്ദപൂർണവുമായ ജീവിതത്തെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. വൈദികമായ പദ്ധതി മുഴുവൻ മനുഷ്യനെ നിത്യജീവിതം നേടുന്നതിനുള്ള കല പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ദ്രിയ സുഖ സമൃദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള താൽക്കാലിക സുഖഭോഗങ്ങളിൽ ജനങ്ങൾ വഴിമാറിപ്പോകുന്നു. അതിനാൽ നാം നമ്മെയും സഹജീവികളെയും നേർവഴിയിലേക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. സത്യത്തെ നാം ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നത് കാര്യമല്ല. സത്യം അതായി തന്നെ നിലനിൽക്കുന്നു. തുടർച്ചയായ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുമായുള്ള ഭക്തിയുത സേവനം നാം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ പൊരുത്തപ്പെടലിന് സ്ഥാനമില്ല, കാരണം ഇതൊരു ആവശ്യമാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ, ഇവിടെ പറയുന്ന അവരാരാണ്? ബ്രഹ്മലോകത്തിലും അതുപോലെ ഉപരിലോകങ്ങളിലൊക്കെ പോയിട്ടുള്ള സ്വർഗലോകങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ ബ്രഹ്മജ്യോതി
വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പോ ബ്രഹ്മാവ് ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. ഭക്തിയുത സേവനം ചെയ്തിട്ടുള്ള ഒരാൾക്കാണ് ആ ഒരു പൊസിഷൻ കൊടുക്കുന്നത്. പക്ഷെ അതിൽ ഉയർന്നിട്ടില്ലാത്തത് കൊണ്ടാണ് അവര് ആധ്യാത്മിക ലോകത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാതെ അവരെ, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാൻ ചിലപ്പോൾ ഭക്തന്മാരെ ആയിരിക്കും ബ്രഹ്മാവായിട്ട് ഇരുത്തുന്നുണ്ടാവുക, അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ്, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. അപ്പൊ അത്തരത്തിലുള്ള ധാമങ്ങളിലേക്ക് പോകുമ്പോ ഭക്തിയിൽ അവർ പുരോഗമിക്കുകയാണെങ്കിൽ അവർക്ക് എങ്ങനെ പോകാൻ പറ്റും? ഒന്നിക്കൽ ബ്രഹ്മജ്യോതിയിൽ, അല്ലെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഒന്നിക്കൽ ബ്രഹ്മജ്യോതിയിൽ അലിഞ്ഞ് സായുജ്യ മുക്തി കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവിടുന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ അനുവദിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പൊതുവെ സ്വർഗീയ ഗ്രഹങ്ങളിലൊന്നും നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ കഴിയില്ല പറയുന്നു. അതിനൊരു ഒന്നാമത്തെ കാരണം, നമുക്കറിയാം, നമുക്ക് ഏറ്റവും സുഖങ്ങൾ സൗകര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഭഗവാനെ ഓർക്കൂല, അല്ലെ? അപ്പൊ ഈ ലോകങ്ങളിലൊക്കെ സുഖ സൗകര്യങ്ങൾ കൂടുതലാണ്. നമ്മൾ ഇവിടെ കാണുന്നതിനേക്കാൾ ഫെസിലിറ്റി ഉള്ള സ്ഥലമാണ് അവിടെയൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ സുഖഭോഗങ്ങളിൽ ആസക്തരായി ഭഗവാന്റെ ഭക്തി ചെയ്യാൻ മറന്നു പോകും. അതാണ് നമ്മുടെ ഈ ഉന്നത ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലുള്ള പ്രത്യേകത. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരും? തിരിച്ച് ഈ ഭൗതിക ലോകത്തേക്ക് വരണം. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ എല്ലാവരും നമ്മള് ദേവേന്ദ്രന്റെ ഒക്കെ കാര്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അല്ലെ? ഭാഗവതത്തിലൊക്കെ കുറെ കേൾക്കുന്നതാണ്. പൃഥു മഹാരാജാവിന്റെ അടുത്തൊക്കെ അശ്വമേധയാഗം നടത്തുമ്പോൾ അശ്വത്തെയൊക്കെ സന്യാസിയുടെ രൂപത്തിൽ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അല്ലെ? ആരാണ് ദേവേന്ദ്രൻ? ദേവന്മാരുടെ രാജാവായിട്ടുള്ള ദേവേന്ദ്രനാണ് ആ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇവിടെ ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് ഇതിനെയാണ് ഭവരോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഈ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ഭവരോഗം എന്ന് പറയുന്നത്. എല്ലാരും എന്നെ അനുസരിക്കണം, എന്നെ റെസ്പെക്ട് ചെയ്യണം, എന്നെ എന്താ പറയാ, ഞാൻ പറയുന്നത് പോലെ ഞാനാണ് ഇവിടെ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുന്നത് ഭവരോഗമായതുകൊണ്ടാണ്. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുള്ള 2 പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാറ്റിനും, അത് മനുഷ്യരൂപമായി 84 ലക്ഷം ജീവിവർഗങ്ങൾക്കും ബാധകമാണ്. നമ്മൾ അപ്രകടിത അവസ്ഥയിലേക്ക് പോകും. പ്രളയം സംഭവിക്കും, 2 പ്രളയം സംഭവിക്കുന്നുണ്ട്. ആ 2 പ്രളയ സമയത്ത് നമ്മൾ അപ്രകടിതരായിട്ട് പോകേണ്ടി വരും. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമം ഇടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഇങ്ങനെ ജനിച്ചു മരിച്ചുകൊണ്ടേ ഇരിക്കണ്ട എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന്മാരായി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. ബദ്ധജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോ നമ്മള് ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മള് ഈ ഭൗതിക പ്രകൃതി നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് വരുന്നു? ത്രിവിധ ക്ലേശങ്ങൾ, അല്ലെ? ഭൗതിക പ്രകൃതിയിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്തെത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിന്റെ ശരണാഗതി മനോഭാവം വളർത്തുക എന്നതാണ്. അപ്പോൾ നമ്മളെയൊക്കെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് ഭഗവാന്റെ ആവശ്യം, അല്ലെ? ഇവിടെ മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ വരുന്നത് എന്ന് പറയുന്നു. അതിനുള്ള ഏറ്റവും ഒരു വഴി എന്താണ്? ഭഗവാന് ശരണാഗതരാവുക. നമ്മുടെ ഉള്ളില് ഭഗവാനോടുള്ള ശരണാഗതി മനോഭാവം വർദ്ധിപ്പിക്കുക. അതിനാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അല്ലെ? എല്ലാവരും എന്നെ ആശ്രയിക്കൂ എന്നാണ് പറയുന്നത്. നമ്മുടെ ശരണാഗതിയാണത് പറയുന്നത്. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിപ്പിച്ചിരിക്കുന്നു. അതായത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഭഗവത്ഗീതയിലെ സ്വന്തം രീതിയിൽ വ്യാഖ്യാനം ചെയ്യുന്നവര് അതൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ സാധാരണ ജനങ്ങളെ, അല്ലെ, നിഷ്കളങ്കരായ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുന്നുണ്ട്. നിർഭാഗ്യവശാല ഈ ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വര അവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയൂ. 7:14 എന്താ പറയുന്നത്? ദേവി ഹേഷാ ഗുണമയി മായാ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ, അല്ലെ? ഇതാണ് 7:14 ശ്ലോകം എന്ന് പറയുന്നത്. അതിലെന്താ പറയുന്നത്? ദേവി ഹേഷാ ഗുണമയി, അതായത് ഭൗതിക പ്രകൃതി 3 ത്രിഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അതെന്താണ്?
മമ മായാ ദുരത്യ, വളരെ ബുദ്ധിമുട്ടാണ് അതിനെ ഓവർകം ചെയ്യാൻ പറയുന്നത്. ആർക്കേ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ? മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ, അവർക്ക് മാത്രമേ ഭൗതിക പ്രകൃതിയെ അതിക്രമിക്കാൻ സാധിക്കുള്ളൂ. ഈശ്വര അവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ചശക്തിയെ ശാന്തമാക്കാൻ കഴിയൂ. ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമാണ്, ഭഗവാന്റെ ഭക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. എന്താണ്? മഹാമായയാണ് അല്ലെ, ഭഗവാന്റെ ഭക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യാന് ആര് വരും? ഭഗവാന്റെ തന്നെ മായയായിട്ടുള്ള യോഗമായ ശക്തി. ഭഗവാന്റെ ഭക്തന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വരുന്നത് ഒരു മായയാണ്, ഭഗവാന്റെ ഭക്തന്മാരെ വലയ്ക്കാൻ വരുന്നത് മറ്റൊരു മായയാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവരെ മഹാമായ തൊടില്ല, പക്ഷെ ഭഗവാനെ ആശ്രയിക്കുന്നവരെ യോഗമായ വന്ന് പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ അങ്ങനെ രണ്ട് മായയാണ് ഇവിടെ ഉള്ളത്. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കിയിട്ട് ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല എന്നാണ് പറയുന്നത്. കാരണം പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും വിനാശം നടക്കുന്നു. അഹനി ഭൂതാനി ഗച്ഛന്തീഹ യമാലയം. അതായത് ഭൗതിക പ്രകൃതിയെ മാത്രം മനസ്സിലാക്കിയിട്ട് താൽക്കാലികമായ ഭൗതിക ആവിർഭാവം എന്ന് പറയുമ്പോൾ അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയിലുള്ളതാണ്. താൽക്കാലികം എന്ന് പറഞ്ഞാൽ എന്താണ്? നശ്വരമായതാണ് അല്ലെ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത എന്താണ്? അഹനി ഭൂതാനി ഗച്ഛന്തീഹ യമാലയം. അതായത് ഓരോ ഭൗതിക പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും വിനാശം നടക്കുന്നു എന്നാണ് പറയുന്നത്. അത് ഓരോ നിമിഷവും എന്താണ്? വിനാശം സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ആശുപത്രികൾ തുറന്നതുകൊണ്ട് പ്രളയബാധയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. സനാതനവും ആനന്ദപൂർണവുമായ ജീവിതത്തെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതായത് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുറെ ആശുപത്രി ഓപ്പൺ ആക്കിയത് കൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമേ രക്ഷ ഉണ്ടാവുള്ളൂ. തുടർച്ചയായ ജന്മ മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുമായുള്ള ഭക്തിയുത സേവനം നാം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആത്യന്തികമായ സംരക്ഷണം അത് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ നമ്മൾക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഓരോരോ ശരീരം എടുത്ത് വന്ന് വീണ്ടും വീണ്ടും കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുക അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, പുനഃചർവണ ചർവിതാന. അതായത് നമ്മൾ ചവച്ചത് തന്നെ ചവച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ജന്മങ്ങളെടുത്ത് ഓരോ ശരീരം എടുത്ത് ഓരോ തവണയും നമ്മൾ ഇത് തന്നെ ചവച്ചത് തന്നെ ചവച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതിനൊരു അന്ത്യം വേണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्णा.